ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ചാനൽ. അപ്പോൾ ഇന്ന് റിവ്യൂ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിലവിലുള്ളതിൽ വെച്ചിട്ട് നല്ല മൈലേജ് ലഭിക്കുന്ന 7 സീറ്റർ വാഹനം. അതായത് നമ്മുടെ എർട്ടിഗയാണ്. ഇത് 2012 മോഡൽ 13 മൂന്നാം മാസം രജിസ്ട്രേഷൻ വാഹനമാണോ. എർട്ടിഗയുടെ VDI എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്, മിഡ് വേരിയന്റ് വാഹനമാണ്. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് പോവാം. വണ്ടി ഫ്രണ്ടിൽ നോക്കുമ്പോഴായാലും ആ ഫസ്റ്റ് ജനറേഷൻ ഇറങ്ങിയ ആ എർട്ടിഗ ഉണ്ടോ. വണ്ടി കാണാൻ നീറ്റ് ലുക്കാണ്. ഒരുപാട് ഓവർ ഡിസൈനിങ് ഒന്നും കൊടുത്ത് വണ്ടി കോളാക്കിയിട്ടില്ല. ആദ്യം ഇറങ്ങിയുള്ള ആ ഒരു തനിമയിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട് വശം നോക്കുമ്പോഴാണ് കാണാവുന്നതാണ്. ആ ഒരു ഗ്രേ കളർ ആയതുകൊണ്ട് തന്നെ വണ്ടി കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. എർട്ടിഗ തന്നെ ഏറ്റവും ഡിമാൻഡിങ് കളറുണ്ടോ ഈ ഗ്രേ. ഗ്രില്ലൊക്കെ നോക്കുമ്പോഴായാലും ബ്ലാക്ക് കളർ ഗ്രില്ലും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള നീറ്റായിട്ടാണ് സുസുക്കിയുടെ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ഫോഗ് ലാമ്പുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഫാൻസി ഫോഗ് ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല വൈഡായിട്ട് സ്വിഫ്റ്റിനോടൊക്കെ ഏകദേശം ഒരു ഷേപ്പുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അതായത് ഇവിടെയൊന്നും അല്ല, ഈ ഒരു ഫ്രണ്ട് ടച്ച് വരുമ്പോൾ ഏകദേശം സ്വിഫ്റ്റിന് സാമ്യമായിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റ് എന്ന് പറയാം. അതും നല്ല നീറ്റായിട്ട് വണ്ടിക്ക് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഹ്യൂജ് ലുക്കാണ് വണ്ടിക്ക് സൈഡിൽ നിന്ന് തന്നെ വരുന്നത്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു ചെറിയ വാഹനമായിട്ട് തോന്നുമെങ്കിലും സൈഡ് ഭയങ്കര ഹ്യൂജ് ആണ്. DDIS എന്നുള്ള ബാഡ്ജിയും കാര്യങ്ങളൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ സൈഡ് വ്യൂ വരുന്നത്. മിററിൽ തന്നെയാണ് നമ്മുടെ സിഗ്നലിന്റെ മൗണ്ടിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള. ഒരു ടയറൊക്കെ നോക്കുമ്പോഴേ ഈ യോക്കോഹാമയുടെ 70% ടയറും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതിൽ 4 അലോയ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഇതിലും ലുക്ക് ആയിരിക്കും ഗ്രേ ആയതുകൊണ്ട് തന്നെ. വണ്ടിയുടെ സൈഡ് ആയാലും അത്യാവശ്യം എന്റെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ കാണാവുന്നതാണ്. വണ്ടിക്ക് അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറി ഇറങ്ങാനൊന്നും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു റൂഫ് റെയിലൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കാണാനും പ്രത്യേക ഭംഗി ആയിക്കോളും. അപ്പോൾ വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് പോവാം. ഈ കാണുന്ന പോലെ നല്ല പ്ലസന്റ് ഫീൽ കിട്ടുന്ന ഒരു ഇന്റീരിയർ ആണ് കേട്ടോ. അതായത് ഒരു ലൈറ്റ് ബ്രൗണും ബീജ് ഷെയ്ഡോടെ ചേർന്നിട്ടുള്ള ഇന്റീരിയർ ആണ്. സ്റ്റോക്ക് സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് കയറാം. ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയർ നോക്കുമ്പോഴായാലും കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, ചിൽഡ് AC, അതുപോലെ തന്നെ ഗിയർ നോബൊക്കെ ആയാലും എല്ലാം ആ ഒരു ബീച്ച് ടച്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ചാർജിങ് സോക്കറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പവർ സ്റ്റിയറിംഗ് ഒക്കെ ആയാലും പക്ക നീറ്റാണ്. സിമ്പിൾ ആയിട്ട് നമുക്ക് ഓടിച്ച് പോകുന്ന രീതിയിലാണ്. ഡാഷ്ബോർഡൊക്കെ ആയാലും അത്യാവശ്യം വലിപ്പമുള്ള ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ആ സൈഡിലായിട്ട് നമുക്കൊരു കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സീറ്റൊക്കെ നോക്കുമ്പോഴായാലും നല്ലൊരു സീറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതും കമ്പനി കൊടുത്തിട്ടുള്ള സീറ്റ് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇന്റീരിയറിലായാലും വേറെ എടുത്ത് പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഫോട്ടോ വിൻഡോയോ അല്ല മിറർ അഡ്ജസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ VDI ഓപ്ഷനിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ഡോർ പാഡുകളൊക്കെ ആയാലും ആ ഒരു സെയിം കളർ ടോണിലാണ് ഉള്ളത്. ഇവിടെ സിൽവർ ഇൻസേർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വണ്ടിയുടെ ബാക്ക് സൈഡിലേക്ക് പോവാട്ടോ. ബാക്ക് സൈഡ് നോക്കുമ്പോഴായാലും ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് തന്നെ വരുന്നുണ്ട്. 3 പേർക്ക് സിമ്പിൾ ആയിട്ട് ഇരിക്കാം. ഇത് ഫോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ 3 പേർക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. പിന്നെ ബാക്കിലേക്ക് പോകുമ്പോഴായാലും ഏറ്റവും ബാക്ക് റോ സീറ്റ് ആകുമ്പോൾ കുട്ടികൾക്ക് ഇരുന്ന് പോകാനായാലും സൗകര്യാർത്ഥമാണ്. വലിയവർക്ക് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല, എന്നാൽ കുട്ടികൾക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. AC കൺട്രോൾസും കാര്യങ്ങളൊക്കെ മുകളിൽ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ബാക്കിൽ ഇരിക്കുന്നവർക്കായാലും തണുപ്പ് ആവശ്യത്തിന് കുറച്ചോ കൂട്ടി വിടാവുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഇന്റീരിയർ വരുന്നത്. ഇവിടെ അത്യാവശ്യം ലെഗ് റൂം, ഹെഡ് റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാനായാലും ലോങ് പോകാനായാലും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരില്ല കേട്ടോ. ബോഡി ഷേപ്പാണ് എടുത്തു പറയേണ്ടത്. ബോഡി ഷേപ്പ് നല്ല നീറ്റ് ബോഡി ഷേപ്പ് എന്ന് തന്നെ പറയാം. വണ്ടി നല്ല നീറ്റായിട്ട് തന്നെയാണ് ഉള്ളത്. ഇതിന് ഡോറൊക്കെ അടയ്ക്കുമ്പോഴായാലും ആ ഒരു സൗണ്ട്, ആ നീറ്റായിട്ട് പുത്തൻ വണ്ടിക്ക് എങ്ങനെ വരുന്നോ ആ ഒരു സൗണ്ട് തന്നെ ഉണ്ട്. അത് കാരണം അത് അടയ്ക്കുമ്പോഴായാലും അതിന്റെ പെർഫെക്ഷൻ അറിയാൻ സാധിക്കും കേട്ടോ. അതുപോലെ വണ്ടിയുടെ ബാക്ക് സൈഡിലേക്ക് പോകുമ്പോഴായാലും ഇവിടെ നീറ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. അത്യാവശ്യം നല്ലൊരു വലിയൊരു ബൂട്ട് ഡോർ എന്ന കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ആയാലും മാരുതി സുസുക്കി എർട്ടിഗ എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങൾ കാണാം. VDIയുടെ ഒരു ബാഡ്ജിങ് അടിയിലായിട്ട് വന്നിട്ടുണ്ട്. അത് ടൈലൈറ്റുകളായാലും ഒരു ചെറിയൊരു ടൈലൈറ്റ് തന്നെ കൊടുത്തിട്ടുള്ളത്. ഇത് ഇച്ചിരി വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നായിരിക്കും. പക്ഷെ ഇവിടെ ഈ വണ്ടിക്ക് ചേർന്ന രീതി തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ലുക്കാണ്. അപ്പൊ ബൂട്ട് തുറന്ന് നോക്കാം കേട്ടോ. ബൂട്ട് ഡോർ തുറന്നു കഴിയുമ്പോൾ കാണാവുന്നതാണ്. ഒരുപാട് ബൂട്ട് സ്പേസ് എന്ന് പറയാനായിട്ടില്ല. ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ വച്ച് പോവാം. ഇവിടെ നിന്നാണ് നമുക്ക് ഇതിന്റെ ഈ ജാക്കും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നത് ഇവിടെയാണ്. ഇത് ഫോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വലിയ വണ്ടി പോകണ അത്രയും ബൂട്ട് സ്പേസ് ഇതിലും കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് ഐഡിയലായിട്ട് അങ്ങനെ വേണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതിന് സ്പോയിലർ ആയാലും കമ്പനി കൊടുത്തിട്ടുള്ള സ്പോയിലറാണ്. അത് ആ കൊടുത്തിരിക്കുന്നതിൽ നല്ല നീറ്റായിട്ട് തന്നെ മൗണ്ട് ചെയ്തിട്ടുണ്ട്. അത് വണ്ടിക്ക് ആ ബാക്കിൽ നിന്നുള്ളൊരു ഷേപ്പ് കംപ്ലീഷൻ വരുന്ന ഈ സ്പോയിലറിലാണ്. ഇവിടെ ഒരു ബ്രേക്ക് ലൈറ്റിന്റെ മൗണ്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡ് വ്യൂ നോക്കുമ്പോഴായാലും സിംഗിൾ ഡെന്റോ സ്ക്രാച്ചോ നമുക്ക് നിലവിൽ കാണാൻ സാധിക്കില്ല. നിലവിൽ സൈഡ് ഡോറിന് BDI കൊട്ടിച്ച് നല്ല വൃത്തി തന്നെയാണ് സൈഡ് സൂക്ഷിച്ചിട്ടുള്ളത്. വണ്ടി കൊണ്ടുപോകുന്നവർക്കായാലും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് വണ്ടിയുള്ളത്. ഓടിച്ചു പോയാൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ കാണുന്നതാണ് ഈ വാഹനത്തിന്റെ എഞ്ചിനും വരുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ കഴുകി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാർട്ടിയുടെ ആണോ.
അതുപോലെ തന്നെ പേസ്റ്റിങ്ങളൊക്കെ നോക്കുമ്പോഴായാലും നിലവിൽ വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ചായിട്ട് കാണാനില്ല. നീറ്റ് ആയിട്ട് തന്നെ കൊണ്ടുവരുന്ന വണ്ടിയാണ്. ബോണറ്റിന്റെയും പേസ്റ്റിങ്ങളൊക്കെ പക്കയായിട്ട് കണ്ടുള്ളത്. ഒരു 1,60,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണെന്നുള്ളത് നമുക്ക് ഈ എഞ്ചിനും കണ്ടാൽ പോലും നമുക്ക് മനസ്സിലാവില്ല. സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് ആയിട്ട് സർവീസ് ചെയ്ത് കൊണ്ടുവരുന്നതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടോ. ഈ എർട്ടിക എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. ഒരു ചെറിയ ഫാമിലിക്ക് നല്ലൊരു 7 സീറ്റർ വാഹനം, അതും ചെറിയ ബഡ്ജറ്റിൽ കിട്ടുന്ന വാഹനമാണ്. നല്ല മൈലേജ് ലഭിക്കും. ഒരു സ്വിഫ്റ്റിന്റെ സെയിം മെയിൻ്റെനൻസ് വരുന്നുള്ളൂ. അതിന്റെ ഒപ്പം തന്നെ മൈലേജ് ഉണ്ട്. അപ്രോക്സിമേറ്റ് ഒരു 18 കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടുന്ന വാഹനമാണോ. അപ്പോൾ ഈ വാഹനം കൊടുക്കാനുള്ള വാഹനമാണ്. ഇതിന്റെ കൂടുതൽ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പൊ താല്പര്യമുള്ളവർ കയറി നോക്കിയാൽ മതി. അതിലെല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.